Ram Hare Ram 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 Hare Krishna Hare Krishna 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 Hare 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 Ram Hare Ram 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 Hare Krishna Hare Krishna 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 Hare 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 Ram Hare Ram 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 Hare Hare Krishna Hare Krishna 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 കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരൂൻ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യസ്യ കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ ദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണ ബോധസമിതി മംഗളൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ. ഇന്നത്തെ ഭക്തിശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശാക്തികം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് ഇട്ടോളൂട്ടാ, വിട്ടിട്ടില്ലെങ്കിൽ പറയണേ. മാതാജി വന്നിട്ടില്ല. കുറച്ച് കഴിഞ്ഞിട്ടൊന്നും കൂടി ഇട്ടോളൂ. 18 ആളെ ഇപ്പൊ ഉള്ളൂ. വന്നിട്ടില്ല മാതാജി. വന്നല്ലോ. ഹരേ കൃഷ്ണ വന്നു. അറ്റൻഡൻസ് മാർക്ക് ചെയ്യുകയും ചെയ്തു. ഹരേ കൃഷ്ണ വന്നു മാതാജി. എല്ലാവരോടും 5 മിനിറ്റ് മുന്നേ കയറണം എന്ന് പറഞ്ഞിട്ട് എല്ലാരും നേരം വൈകി കയറും. എന്നിട്ട് മാതാജി അപ്പൊ കയറുന്ന സമയത്ത് ഇടും, പിന്നെ കിട്ടില്ല. വന്നിട്ടില്ല. അപ്പൊ എനിക്ക് കിട്ടിയിട്ടില്ല. അറ്റൻഡൻസ് ലിങ്ക് വന്നിട്ടുണ്ട്. ചാറ്റിലേക്ക് എടുത്ത് നോക്കൂ. ചാറ്റ് എടുത്ത് നോക്കൂ. ജയ വിഹാരി ജയ രാധ. അറ്റൻഡൻസ് ലിങ്ക് ഉണ്ട് മാതാജി, ചാറ്റ് എടുത്ത് നോക്കാറുണ്ട്. ഹരേ കൃഷ്ണ. ശ്ലോകം ഇന്നലെ നമ്മൾ എവിടെ വരെ എടുത്തു? ശ്ലോകം 12-ാമത്തെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അറ്റൻഡൻസ് ലിങ്കിൽ മൊബൈലിൽ ചെയ്യുമ്പോൾ ആ ചെറിയ കാലണ്ടർ വരുന്നില്ല ശരിക്കും. അത് ഇല്ല, MMDDY എന്നുള്ള. അപ്പം 3rd എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്യട്ടെ. 3rd 24 3 ടൈപ്പ് ചെയ്തോളൂ.
MMDDYY എന്നാ ഉള്ളത്. അവിടെ എങ്ങനെയാ കിട്ടുക? മന്തിന്റെ അവിടെ 3 എഴുതാ, ഡേറ്റിന്റെ അവിടെ ഇന്നത്തെ ഡേറ്റ് ഇടുക. നമ്മളെ മൊബൈലിലൊക്കെ കലണ്ടറാ മാതാജി വരുന്നത്. ഹരേ കൃഷ്ണ. ഇല്ല, കലണ്ടറാ എനിക്ക് വരുന്നത് എന്റെ കാണുന്നില്ല. മൊബൈലിലൊക്കെ. ഇല്ല, എന്റെ മൊബൈലിൽ വരുന്നില്ല. അതാണ് അതാ ഞാൻ ഇന്ന് മൊബൈലിലാ ഉള്ളത്. ഹരേ കൃഷ്ണ. നമ്മളൊക്കെ ഹരേ മൊബൈലിലാ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദിവി സൂര്യസഹസ്രസ്യ ഭവേദ്യുഗപദുത്ഥിത യദി ഭാസദൃശി സാ സ്യാദ് ഭാസസ്തസ്യ മഹാത്മന. ശ്ലോകം 12, അധ്യായം 11, വിശ്വരൂപം. ശ്ലോകം 12. ദിവി സൂര്യസഹസ്രസ്യ ഭവേദ്യുഗപദുത്ഥിത യദി ഭാസദൃശി സാ സ്യാദ് ഭാസസ്തസ്യ മഹാത്മനഃ. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. ഇവിടെ വിരാട് രൂപം, വിശ്വരൂപം കാണിക്കുകയാണ്. ഭഗവാൻ അതിനെ പറ്റിയാണ് വിവരിക്കുന്നത്. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ, ഒരു സൂര്യന് തന്നെ നമുക്ക് നേരെ നോക്കാനായിട്ട് സാധിക്കില്ല. അതുപോലെ അങ്ങനെ ഇരിക്കെ 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. അങ്ങനെ അതുപോലെ വെളിച്ചമായിരുന്നു. ഭാവാർത്ഥം വിവരിക്കാൻ കഴിയാത്ത ഒന്നായിരുന്നു അർജുനൻ കണ്ട അദൃശ്യം. ലഞ്ചു. ഹരേ കൃഷ്ണ. എല്ലാരും മ്യൂട്ട് ചെയ്ത് വെക്കാട്ടോ. ആ വിവരിക്കാൻ കഴിയാൻ സാധിക്കാത്ത ഒന്നായിരുന്നു അർജുനൻ കണ്ട ദൃശ്യം. ധൃതരാഷ്ട്ര രാജാവിന് അതിന്റെ മാനസിക ചിത്രീകരണം നൽകാൻ യത്നിക്കുകയാണ് സഞ്ജയൻ. സഞ്ജയനാണ് ധൃതരാഷ്ട്ര മഹാരാജാവിന് ആ വിവരണങ്ങൾ നൽകുന്നത്. പക്ഷെ സഞ്ജയന് പോലും വിവരിക്കാൻ കഴിയാത്തത്ര വിധമായിരുന്നു ആ പ്രഭാപൂരം. ധൃതരാഷ്ട്ര രാജാവിന് അതിന്റെ മാനസിക ചിത്രീകരണം നൽകാൻ യത്നിക്കുകയാണ് സഞ്ജയൻ. സഞ്ജയനോ ധൃതരാഷ്ട്രനോ ആ സമയത്ത് രണാങ്കണത്തിൽ ആയിരുന്നില്ല. എങ്കിലും അവിടെ നടക്കുന്നതെല്ലാം വ്യാസന്റെ അനുഗ്രഹം കൊണ്ട് സഞ്ജയന് കാണാൻ കഴിഞ്ഞു. ഊഹിക്കാവുന്ന ഒരു പ്രതിഭാസത്തോട് 1000 സൂര്യന്മാരുടെ ഒരുമിച്ചുള്ള ഉദയത്തോട് ഉപമിച്ചുകൊണ്ട് അദ്ദേഹം അക്കാര്യം നിർവഹിക്കുന്നു. തത്രൈകസ്തം ജഗത് കൃഷ്ണം പ്രവിഭക്തം അനേകധ അപശ്യദ്ദേവദേവസ്യ ശരീരേ പാണ്ഡവസ്തദാ. വിശ്വാത്മകമായ ആ ഭഗവത് രൂപത്തിൽ അപരിമേയമായ പ്രപഞ്ചത്തിന്റെ നാനാവിഭാഗങ്ങളും ഒരേ സമയം അർജുനന് കാണാൻ സാധിച്ചു. അതിന്റെ ഒരു വിവരണം വീണ്ടും കൊടുക്കാണ്. വിശ്വാത്മകമായ, വിശ്വം നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവത് രൂപത്തിൽ അപരിമേയമായ, അളക്കാൻ സാധിക്കാത്ത പോലെ പ്രപഞ്ചത്തിന്റെ നാനാവിഭാഗങ്ങളും വിശ്വരൂപത്തില് അനേക വിധത്തില്, അതായത് പ്രപഞ്ചം മുഴുവനും സ്ഥിതി ചെയ്യുന്നതായി അർജുനൻ അവിടെ ദർശിച്ചു, അർജുനന് കാണാൻ സാധിച്ചു. ഭാവാർത്ഥം ജയശ്രീല പ്രഭുപാദ്. തത്ര എന്ന വാക്ക് സാരവത്താണ് ഇവിടെ. അർജുനനും കൃഷ്ണനും തേരിലിരിക്കെയാണ്. അർജുനന്റെ തൊട്ടു മുന്നില് ഭഗവാൻ അവിടെ ഇരിക്കുന്നുണ്ട്. ദ്വിഭുജരൂപത്തില് ആ വിശ്വരൂപം കാണിച്ചു കൊടുക്കുകയാണ്. അർജുനൻ തേരിലിരിക്കുകയാണ്. അർജുനന് വിശ്വരൂപ ദർശനം ഉണ്ടായത് എന്ന് ഈ വാക്ക് ചൂണ്ടിക്കാട്ടുന്നു. അർജുനന് മാത്രമാണ് കൃഷ്ണൻ ദിവ്യദൃഷ്ടി നൽകിയത്. യുദ്ധരംഗത്തിൽ മറ്റുള്ളവരാരും കൃഷ്ണന്റെ വിശ്വരൂപം കാണുന്നില്ല. ഇതെവിടെ വെച്ചാണ്? യുദ്ധകളത്തിലാണ് സംഭവിക്കുന്നത്. ബാക്കി ആരും കൃഷ്ണന്റെ വിശ്വരൂപം കാണുന്നില്ല. ഭഗവാന്റെ ശരീരം അനേകായിരം ഗ്രഹവ്യൂഹങ്ങൾ ഉൾക്കൊള്ളുന്നതായി അർജുനൻ കാണുന്നു. ഒരു ഗ്രഹമല്ല, അനേക 1000 ഗ്രഹവ്യൂഹങ്ങൾ ഉൾക്കൊള്ളുന്നതായി അർജുനൻ കാണുന്നു. പ്രപഞ്ചങ്ങളും ഗ്രഹവ്യൂഹങ്ങളും അസംഖ്യമുണ്ടെന്ന് വൈദിക ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്കറിയാം. നമ്മുടെ ഈ പ്രപഞ്ചം മാത്രമല്ല, അനേകായിരം പ്രപഞ്ചങ്ങളുണ്ട്, അനേകായിരം ഗ്രഹവ്യൂഹങ്ങൾ. വ്യൂഹം എന്ന് വെച്ചാൽ കൂട്ടം. അതുകൊണ്ട് ചിലത് മണ്ണുകൊണ്ടും ചിലത് പൊന്നുകൊണ്ടും ചിലത് രത്നങ്ങൾ കൊണ്ടുമാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അവയിൽ വളരെ വലിപ്പമുള്ളവയും താരതമ്യേന ചെറിയവയും ഉണ്ട്. തേരിലിരുന്നുകൊണ്ട് അർജുനൻ അതെല്ലാം കണ്ടു. കൃഷ്ണാർജുനന്മാർക്കിടയിൽ നടക്കുന്ന ഈ സംഭവങ്ങൾ മറ്റാരും അറിഞ്ഞതുമില്ല. ബാക്കിയുള്ളവരൊക്കെ കാണുമ്പോൾ അവര് തേരിലിരിക്കുന്നു, അർജുനൻ അവന്റെ തേരാളിയായി ഭഗവാൻ ഇരിക്കുന്നു. ഇതാണ് മറ്റുള്ളവർ കാണുന്നത്. ശ്ലോകം 14.
തദസാ വിസ്മയാവിഷ്ടോ ഹൃഷ്ടരോമാദനഞ്ജയ പ്രണമ്യ ശിരസാ ദേവം കൃതാഞ്ജലിരഭാഷത. വിസ്മയത്തോടുകൂടി രോമാഞ്ച ഗാത്രനായിട്ട് പിന്നെ അർജുനൻ പരിഭ്രാന്തനായി, വിസ്മയാധീനനായി, രോമാഞ്ചം കൊണ്ട് കൃഷ്ണന്റെ മുന്നിൽ ശിരസ് കുനിച്ച് തൊഴുതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. ഭാവാർത്ഥം: ദിവ്യദർശനം ഉണ്ടായപ്പോൾ തന്നെ അർജുനന് കൃഷ്ണനോടുള്ള ബന്ധത്തിൽ വലിയൊരു മാറ്റം വന്നു. ഇത് കണ്ടോടുകൂടി തൻ്റെ മുന്നിലിരിക്കുന്ന ഈ സഖാവ് നിസ്സാരക്കാരനല്ല എന്നുള്ളൊരു ഇത് വന്നു. ആ സ്വഭാവത്തിൽ തന്നെ, കൃഷ്ണനോടുള്ള ബന്ധത്തിൽ തന്നെ വലിയൊരു മാറ്റം വന്നു. മുമ്പ് അവർക്ക് തമ്മിൽ സുഹൃത് ഭാവനയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴാകട്ടെ അപ്പൊ അർജുനനും കൃഷ്ണനും തമ്മിലുള്ള മാറ്റം വിവരിക്കുക എന്ന് വല്ല ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ അതാണിത്. മുമ്പ് അവർക്ക് തമ്മിൽ സുഹൃത് ഭാവനയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴാകട്ടെ അർജുനന് കൃഷ്ണന്റെ മുന്നിൽ ആദരപൂർവ്വം തലകുനിക്കുകയും കൈകൂപ്പി വന്ദിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വിശ്വസ്വരൂപിയെ വാഴ്ത്തുകയാണ് അദ്ദേഹം. വിശ്വസ്വരൂപിയെ വാഴ്ത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. ഈ ബന്ധം സൗഹൃദത്തിൻ്റെതല്ല, ആശ്ചര്യ ആദരങ്ങളുടേതാണ്. മുമ്പ് സൗഹൃദമായിരുന്നു, അത് മാറി ഇപ്പോൾ ആശ്ചര്യ ആദരവ് ആണ് പ്രകടമാക്കിയത്. സകല ബന്ധങ്ങളുടെയും ഉറവിടമായാണ് കൃഷ്ണനെ ഭക്തന്മാർ കാണുന്നത്. ശാസ്ത്രങ്ങളിൽ 12 വിധം മൗലിക ബന്ധങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. കൃഷ്ണനിൽ അവ എല്ലാം ഉണ്ട്. ജീവാത്മാക്കൾക്ക് തമ്മിലോ ദേവന്മാർക്ക് തമ്മിലോ ഭഗവാനും ഭക്തന്മാർക്കും തമ്മിലോ ഉണ്ടാകാവുന്ന എല്ലാവിധ ബന്ധങ്ങളുടെയും സാഗരമാണ് കൃഷ്ണൻ. ഏത് തരത്തിൽ നമ്മൾ ഭഗവാനെ പ്രാപിക്കുന്നു ആ തരത്തിൽ ഭഗവാൻ നമ്മുടെ അത്യത്തം മകനായിട്ടും ബന്ധുവായിട്ടും സഖാവായിട്ടും ഉണ്ണിക്കണ്ണനായിട്ടും അതേപോലെ എന്താണ് 4 കൈകളോടുകൂടിയ ചതുർഭുജ രൂപത്തില് അങ്ങനെ ആരാണോ ഇങ്ങനെയാണ് ധ്യാനിക്കുന്നത് അവർക്ക് മുമ്പിൽ ആ വിധത്തില് ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നു. ഇവിടെ അർജുനൻ ആശ്ചര്യത്തിൻ്റെതായ ബന്ധത്തെ പ്രചോദിതനാണ്. ആ മഹാത്ഭുത ദർശനത്താൽ പ്രകൃത്യ നിയന്ത്രിത ആത്മാവും ശാന്തനുമായി അദ്ദേഹം വികാരാധീനനായി രോമാഞ്ചം കൊണ്ട് കൈകൂപ്പി ഭഗവാനെ പ്രണമിക്കുന്നു. അതാണ് അവിടെ വ്യത്യാസം വരുന്നത്, ആ ബന്ധത്തിലുണ്ടായ മാറ്റം. അർജുനന് ഭയമൊന്നും ഉണ്ടായില്ല. ഭഗവത് രൂപം കണ്ട് ആശ്ചര്യമാണ് ആദ്യം ഉണ്ടായത്. ആശ്ചര്യത്തോടെയാണ് ഇതെന്തൊരു രൂപം എന്ന് വിചാരിച്ചുകൊണ്ട് സ്വാഭാവികമായ സൗഹൃദ ബന്ധത്തെ കീഴ്പ്പെടുത്തിയതിൻ്റെ പ്രതികരണമാണ് ഈ പ്രണാമം. അപ്പൊ ആ സൗഹൃദ ബന്ധം മാറി ഒരു ആദരവാണ് വന്നത്. തലകുനിക്കുകയും പ്രണമിക്കുകയും ഒക്കെ പറഞ്ഞ് വിസ്മയം പൂണ്ട്, ആശ്ചര്യം പൂണ്ട്, രോമാഞ്ചം പൂണ്ട്, പരിഭ്രാന്തനായി ആ സുഹൃത്ത് എന്നുള്ള നിലയിൽ നിന്ന് വ്യത്യാസം വന്നു. അർജുനവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തദാ ഭൂതവിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംശ സർവാനുരഗാംശ ദിവ്യാൻ. പശ്യാമി കാണുന്നു. എന്തൊക്കെ കാണുന്നു? അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. ദേവന്മാരെ കാണുന്നു, ജീവജാലങ്ങളെ കാണുന്നു. അതുകൊണ്ട് സൃഷ്ടിജാലത്തിൽ ആദിമനായ ബ്രഹ്മാവിനെയും പ്രപഞ്ചത്തിന്റെ അധസ്ഥലങ്ങളെ ഗർഭോദകശായി വിഷ്ണുവിനെ മെത്തയായുള്ള ദിവ്യ സർപ്പത്തെയും ആദ്യമായി കണ്ടു എന്ന് പറയുന്നു. എന്തൊക്കെയാണ് ആദ്യമായിട്ട് കണ്ടത്? ബ്രഹ്മാവിനെ കണ്ടു. സൃഷ്ടിജാലത്തില് ആദ്യമായിട്ട് ബ്രഹ്മാവിനെ കണ്ടു. പ്രപഞ്ചത്തിന്റെ അധസ്ഥലങ്ങളിൽ ഗർഭോദകശായി വിഷ്ണുവിനെ മെത്തയായുള്ള ദിവ്യ സർപ്പത്തെ കണ്ടു. വാസുകി എന്ന പേരിൽ മറ്റ് സർപ്പങ്ങളുമുണ്ട്. ഈ സർപ്പശയ്യയുടെ പേരാണ് വാസുകി. വാസുകി എന്ന പേരിൽ മറ്റ് സർപ്പങ്ങളുമുണ്ട്. ഗർഭോദകശായി വിഷ്ണു മുതൽ പ്രപഞ്ച സർഗത്തിന്റെ മുകൾ നിലയിൽ സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന്റെ ഇരിപ്പിടമായ കമലാകൃതിയിലുള്ള ഗ്രഹം വരെ, താമര രൂപത്തിലാണ് ബ്രഹ്മാവിന്റെ ഗ്രഹം സത്യലോകം ഉള്ളത്. ആ ഗ്രഹം വരെ അർജുനൻ കാണുന്നുണ്ട്. തേരിൽ ഇരുന്നു കൊണ്ട് തന്നെ അദ്ദേഹത്തിന് സർഗ ആരംഭം മുതൽ അന്ത്യം വരെ ദൃശ്യമായെന്നർത്ഥം. ഭഗവത് കരുണ കൊണ്ട് മാത്രമാണ് അർജുനന് ഇത് സാധിച്ചത്. അപ്പം അത്രയും ലോകങ്ങള് വരെ അർജുനന് കാണാൻ സാധിച്ചു.
ഭഗവാന്റെ മെത്തയായിട്ടിരിക്കുന്ന വാസുകിയെ കണ്ടു. വാസുകി എന്ന പേരിൽ പിന്നെയും കുറേ സർപ്പങ്ങളുണ്ട്. പിന്നെ ഗർഭോദകശായി വിഷ്ണുവിനെ കണ്ടു. അങ്ങനെ ഇതെല്ലാം എന്താണ് സത്യലോകത്തിലെ ബ്രഹ്മാവിന്റെ ഇരിപ്പിട ലോകത്തിന്റെ മാതൃക കണ്ടു. ഇതെല്ലാം കാണാൻ സാധിച്ചു. അനേക ബാഹുധര വക്ത്ര നേത്രം പശ്യാമി താം സർവദോ അനന്തരൂപം നാന്തം ന മധ്യം ന പുനസ്തവാദീം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. അനേക ഉദരം വക്ത്രം നേത്രം. അനേക അനേകമായ ബാഹുക്കള്, ഉദരം വക്ത്രം നേത്രം പശ്യാമി കണ്ടു. ത്വം സർവദോ അനന്തരൂപം നാന്തം ന മധ്യം ന പുനസ്തവാദീം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. അപ്പൊ നോക്കാം, അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും. അതിനിടയ്ക്ക് ഇത് മാറ്റാൻ മറന്നുപോയി അല്ലേ. ഹരേ കൃഷ്ണ. വിശാത്മകമായ അപരിമേയമായ പ്രപഞ്ചത്തിന്റെ നാനാ വിഭാഗങ്ങളും ഒരേ സമയം അർജുനന് കാണാൻ സാധിച്ചു. പിന്നെ അർജുനൻ പരിഭ്രാന്തനായി, വിസ്മയാധീനനായി, രോമാഞ്ചം കൊണ്ട് കൃഷ്ണന്റെ മുന്നിൽ ശിരസ് കുനിച്ച് തൊഴുതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അതായത് ചൈതന്യ ചരിതാമൃതം മധ്യലീലയിലെ 19ാമത്തെ അധ്യായത്തിൽ 185ാമത്തെ ശ്ലോകത്തിൽ പറയുന്ന ശാന്തരസം, ദാസ്യരസം, സാഖ്യരസം, വാത്സല്യരസം, മധുരരസം, നാമ കൃഷ്ണ ഭക്തിരസ മധ്യേ പഞ്ചപ്രധാന പരമദിവ്യോത്തമ പുരുഷനെ അനുഭവിച്ചറിയുന്ന പ്രധാന അതീന്ദ്രിയ ലയനങ്ങൾ 5ആണ്. ശാന്തരസം, ദാസ്യരസം, സാഖ്യം, വാത്സല്യം, മധുരം. അത് പ്രാഥമിക രസങ്ങൾ ഭഗവാനെ അനുഭവിച്ചറിയാനായിട്ട്. ഇനി അതുകൂടാതെ ദ്വിതീയ രസങ്ങൾ ഗൗനുണ്ട്. ഹാസ്യം, അത്ഭുതം, വീരം, കരുണ, രൗദ്രം, ബീഭത്സം, ഭയം, പഞ്ചവിധ ഭക്തേ ഗൗണ സപ്തരസ ഹയ. ഈ 5 രസങ്ങൾക്ക് പുറമെ ഹാസ്യം, അത്ഭുതം, ധീരത, അനുകമ്പ, കോപം, ദുരന്തം, ഭയം എന്നിങ്ങനെ 7 ദ്വിതീയ രസങ്ങളുമുണ്ട്. അപ്പൊ 7 ദ്വിതീയ രസങ്ങള്, അതുകൂടാതെ 5 പ്രാഥമിക രസങ്ങളും കാണാം. ഹരേ കൃഷ്ണ. ഇനി 15 തുടങ്ങി 19 വരെ അർജുനൻ വിശ്വരൂപത്തിന്റെ തന്റെ സാക്ഷാത്കാരങ്ങൾ വെളിപ്പെടുത്തുന്നു. വിശ്വരൂപം കണ്ടിട്ട് അതിനെപ്പറ്റി വിവരിക്കുകയാണ് 15 തുടങ്ങി 19 വരെയുള്ള ഇതില്. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരും മറ്റ് സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ ഇരുന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പങ്ങൾ എന്നിവയെയും കാണുന്നു. 16 അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായ്കളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല. ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. ഇതെല്ലാം കണ്ട് കണ്ണുകൾ വരുന്നു, കൈകൾ വരുന്നു. ഇതൊക്കെ കണ്ട് അന്തം വിട്ട് അർജുനൻ പ്രണമിക്കണം. ഇനി അടുത്തത് കിരീടിനം ഗദിനം ചക്രിണം ച തേജോരാശിം സർവദോ ദീപ്തിമന്തം പശ്യാമി താം ദുർനിരീക്ഷം സമന്താത് ദീപ്താനലർക്കദ്യുതിമപ്രമേയം. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കണ്ടിട്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. അങ്ങോട്ട് നോക്കിയാലും തിരിഞ്ഞു നോക്കിയാലും എവിടെ നോക്കിയാലും ഭഗവാന്റെ ആളിക്കത്തുന്ന അഗ്നിയുടെയും വായിൽ നിന്ന് ഇങ്ങനെ തീ തുപ്പുന്നു. മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ. അപ്പൊ ഇത് അതിശയം കൂടുതൽ വരാൻ കാരണം അർജുനൻ മാത്രമേ ഈ കാഴ്ചകൾ കാണുന്നുള്ളൂ. അർജുനന് ഈ കുരുക്ഷേത്രമല്ല, പ്രപഞ്ചം മുഴുവനാണ് കാണാൻ സാധിക്കുന്നത്. അത് അർജുനനെ അമ്പരിപ്പിക്കുകയാണ്. മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഓരോ തലയിലും പ്രത്യേക വിധത്തിലുള്ള അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച്
തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. ഇനി 18 ത്വമക്ഷരം പരമം വേദിതവ്യം ത്വമസ്യ വിശ്വസ്യ പരം നിധാനം ത്വമവ്യയ ശാശ്വത ധർമ്മഗോപ്ത സനാതനസ്ത്വം പുരുഷോ മതോ മമ മതോ മേ. എന്താണ്? ആദിമമായ പരമലക്ഷ്യം അങ്ങാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമ സ്ഥാനം അങ്ങ് തന്നെ. അവ്യയനാണ്, പുരാതനം, ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനുമായ ചിത് പുരുഷൻ അങ്ങാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ വിശ്വരൂപത്തെക്കുറിച്ചുള്ള അർജുനന്റെ ദർശനത്തിന്റെ വശങ്ങളാണ് ഇവിടെ വിവരിക്കുന്നത്. അത് നിങ്ങളുടെ ക്വസ്റ്റ്യനിൽ ഉണ്ടോ എന്ന് നോക്കണം, അത് ശ്രദ്ധിക്കാം. ആദിമമായ പരമലക്ഷ്യം അങ്ങാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമസ്ഥാനവും അങ്ങ് തന്നെ. അവ്യയനാണ്, പുരാതനാണ്, ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനാണ്. ചിത് പുരുഷൻ അങ്ങാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. 19 അനാദിമധ്യാന്തമനന്തവീര്യം അനന്തബാഹും ശശിസൂര്യനേത്രം പശ്യാമി താം ദീപ്തഹുദാശവക്ത്രം സ്വതേജസാ വിശ്വമിദം തപന്തം. അവിടേക്ക് തുടക്കമോ മധ്യമോ അവസാനമോ ഒന്നുമില്ല. തുടക്കമില്ല, മധ്യമില്ല, അവസാനമില്ല. അമേയമാണ് അങ്ങയുടെ പ്രഭാവം. അമേയം, അളക്കാൻ സാധിക്കാത്തത്. അനേകം കൈകളും സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളും അങ്ങയ്ക്കുണ്ട്. വായിൽ നിന്ന് തീ പാളുന്നു. അങ്ങയുടെ തേജസ് ലോകമെമ്പാടും ജ്വലിക്കുന്നതായും ഞാൻ കാണുന്നുണ്ട്. വായിൽ നിന്ന് തീ, അഗ്നിഗോളങ്ങൾ വരുന്നു. പിന്നെ ലോകമെമ്പാടും അങ്ങയുടെ തേജസ് കണ്ട് ജ്വലിക്കുന്നു, അതും ഞാൻ കാണുന്നുണ്ട്. ഭാവാർത്ഥം: പരമദിവ്യോത്തമ പുരുഷന്റെ 6 വിഭൂതികൾക്ക് പരിധിയില്ല. ഇവിടെയും മറ്റു പലയിടത്തും ആവർത്തനങ്ങളുണ്ട്. എന്നാൽ കൃഷ്ണന്റെ വൈഭവത്തെ പറ്റി എത്ര വട്ടം ആവർത്തിക്കുന്നതും സാഹിത്യപരമായ ഒരു ദൗർബല്യമല്ല എന്നത്ര ശാസ്ത്രമത്തം. സംഭ്രാന്തിയിലും ആശ്ചര്യത്തിലും വികാരാവേശത്തിലും ഒരിക്കൽ പറഞ്ഞത് തന്നെ വീണ്ടും പറയുന്നത് തെറ്റല്ല. പിന്നെയും എന്തൊക്കെയാണ് ഇതിനെപ്പറ്റി എങ്ങനെ വിവരിക്കുന്ന അർജുനന് മനസ്സിലാവുന്നില്ല. അതുപോലെ സഞ്ജയനും ധൃതരാഷ്ട്രോട് എങ്ങനെയാണ് ഇത് പറഞ്ഞ് ഫലിപ്പിക്കാന്ന് സഞ്ജയനും ഒരു പിടി കിട്ടുന്നില്ല. ശ്ലോകം 20. അന്തരം ഹി വ്യാപ്തം ത്വയൈകേന ദിശശ്ച സർവാ ദൃഷ്ടാദ്ഭുതം രൂപമുഗ്രം തവേദം ലോകത്രയം പ്രവ്യഥിതം മഹാത്മൻ. ദ്യാവ്യാപൃഥിവ്യോരിതമന്തരം ഹി വ്യാപ്തം ത്വയൈകേന ദിശശ്ച സർവാ ദൃഷ്ടാദ്ഭുതം രൂപമുഗ്രം തവേദം ലോകത്രയം പ്രവ്യഥിതം മഹാത്മൻ. ഭാവാർത്ഥം വിവർത്തനം: ശ്രീലപ്രഭുവാദ്, ജയ് ശ്രീലപ്രഭുവാദ്. അങ്ങ് ഏകനാണെങ്കിൽ കൂടി ഭൂമിയും ആകാശങ്ങളും സർവദിഗ്മുഖങ്ങളും അങ്ങയാൽ വ്യാപരിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങ് ഈ പല പല രൂപങ്ങളാല് ജഗത്ത് മുഴുവൻ നിറഞ്ഞിരിക്കുന്നു. സർവോത്തമ, ആശ്ചര്യകരവും ഭയാവഹവുമായി ഈ രൂപം കണ്ടിട്ട് 3 ലോകങ്ങളും സംഭ്രാന്തി കൊള്ളുന്നു. മേൽലോകം, അധോലോകം, തമോലോകം, ഇതെല്ലാതും സംഭ്രാന്തി കൊള്ളുകയാണ് ചെയ്യുന്നത്. ഭാവാർത്ഥം: ദ്യാവ്യ പൃഥിവ്യോ, സ്വർഗ ഭൂലോകങ്ങൾക്കിടയിലുള്ള ആകാശം, ലോകത്രയം എന്നീ വാക്കുകൾ ശ്രദ്ധേയങ്ങളാണ്. അർജുനൻ മാത്രമല്ല ഭഗവാന്റെ വിശ്വരൂപം കണ്ടത് മറ്റ് ഗ്രഹവ്യൂഹങ്ങളിലുള്ളവരും ഉണ്ടായെന്ന് അവ സ്പഷ്ടമാക്കുന്നുണ്ട്. ഗ്രഹവ്യൂഹങ്ങളിലുള്ള കാണാൻ സാധിക്കുന്നവരൊക്കെ അത് കാണുന്നുണ്ടായിരുന്നു. അർജുനന്റെ വിശ്വരൂപ ദർശനം ഒരു സ്വപ്നമായിരുന്നില്ല. അർജുനന് മാത്രം എന്തോ ഒരു മതിഭ്രമം വന്നിട്ട് കാണുകയല്ല, മറ്റ് ഗ്രഹവ്യൂഹങ്ങളിലുള്ളവരും കാണുകയുണ്ടായെന്ന് സ്പഷ്ടമാക്കുന്നു. അർജുനന്റെ വിശ്വരൂപ ദർശനം അതുകൊണ്ട് ഒരു സ്വപ്നമായിരുന്നില്ല. കൃഷ്ണന്റെ കരുണ മൂലം ദിവ്യ സൃഷ്ടി സിദ്ധിച്ചവരെല്ലാം യുദ്ധരംഗത്തിൽ ആ രൂപം ദർശിക്കുകയുണ്ടായി. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ദിവ്യദൃഷ്ടി കിട്ടിയവരല്ലാതും എല്ലാവരും ആ വിശ്വരൂപത്തെ ദർശിച്ചു. 21. അമീഹി ത്വാം സുരസംഘാ വിശന്തി
കേചിത് പീതാ പ്രാഞ്ചലയോ ഗൃണന്തി സ്വസ്തിത്യുക്താ മഹർഷി സിദ്ധസംഘ സ്തുവന്തി ത്വാം സ്തുതിഭി പുഷ്കലാഭി. ദേവഗണങ്ങളെല്ലാം ശരണം പ്രാപിച്ച് അങ്ങയിൽ ഉൾപ്പോകുന്നു. ദേവഗണങ്ങളെല്ലാവരും അങ്ങയിൽ നിന്നാണ് വരുന്നതും അങ്ങയിലാണ് ഉൾപ്പോകുന്നതും പ്രവേശിക്കുന്നു. അവരിൽ ചിലർ വല്ലാതെ ഭയപ്പെട്ട് കൂപ്പുകൈകളോടെ അങ്ങയെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നു. മഹർഷിമാരും സിദ്ധരും ലോകത്തിന് എല്ലാവിധ ശാന്തിയും ഭവിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട് അങ്ങയെ വൈദിക സൂക്തങ്ങളാൽ സ്തുതിക്കുന്നു. മഹർഷിമാരൊക്കെ എല്ലാം വൈദിക സൂക്തങ്ങൾ ഉപയോഗിച്ച് അങ്ങയെ സ്തുതിക്കുന്നു. ഭാവാർത്ഥം: എല്ലാ ഗ്രഹവ്യൂഹങ്ങളിലുമുള്ള ദേവന്മാർ ഭീഷണമായ വിശ്വരൂപവും അതിന്റെ തേജസ്സും കണ്ട് രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അവര് പോലും പേടിച്ചു പോയി ഭഗവാന്റെ വിശ്വരൂപം കണ്ടിട്ട്. മറ്റ് ഗ്രഹങ്ങളിലുള്ള ദേവന്മാർക്കൊക്കെ ഭഗവാന്റെ കരുണ കൊണ്ട് ഈ വിശ്വരൂപം ദർശിക്കാൻ സാധിച്ചു. അവരെല്ലാം പേടിച്ചുകൊണ്ട് പ്രണമിക്കുന്നു. രക്ഷയ്ക്ക് വേണ്ടി നിർത്തണേ ഭഗവാൻ ഈ രൂപം വിരാട് രൂപ ദർശനം ഒന്ന് നിർത്തണേ, ഞങ്ങൾക്ക് പേടിയാകുന്നു എന്ന് പറയുന്നു. 22 രുദ്രാദിത്യ വസവോ യേജസാദ്യ വിശ്വേശിനോ മരുതശ്ചൂഷ്മപാശ്ച ഗന്ധർവയക്ഷാസുരസിദ്ധ സംഘ വീക്ഷന്തേ ത്വാം വിസ്മിതാശ്ചൈവ സർവേ. പരമശിവന്റെ വിവിധ ആവിർഭാവങ്ങളും കൂടാതെ ആദിത്യന്മാർ, വസുക്കൾ, സാധ്യർ, വിശ്വദേവന്മാർ, അശ്വിനി ദേവതകൾ, മരുത്തുക്കൾ, പിതൃക്കൾ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരന്മാർ, സിദ്ധന്മാർ എന്നീ വിവിധ രൂപധാരികളും ആശ്ചര്യത്തോടെ അങ്ങയെ നോക്കുന്നു. രൂപം മഹത്തേ ബഹുവക്ത്രനേത്രം മഹാബാഹോ ബഹുബാഹുരൂപാദം ബഹൂദരം ബഹുദംഷ്ട്രാകരാളം ദൃഷ്ട്വാ ലോകാ പ്രവ്യഥീതാസ്തദാഹം. 23 അനേകം ഉദരങ്ങളോടുകൂടി, ബഹുദംഷ്ട്രാകരാളം അനേകം ഭീകരമായ പല്ലുകളോടുകൂടി, മഹാബാഹോ എല്ലാ ഗ്രഹങ്ങളും അവയിൽ വാഴുന്നവരും ഭയാകുലരാണ്. അനേക മുഖങ്ങളും കാലുകളും ഉദരങ്ങളും അസംഖ്യം ഭീകര ദംഷ്ട്രകളും ഉള്ള അങ്ങയുടെ വിശ്വരൂപം കണ്ടിട്ട് സർവലോക നിവാസികളും ഞാനും അസ്വസ്ഥരാകുന്നു എന്നാണ് അർജുനൻ പറയുന്നത്. മഹാബാഹോ, എനിക്ക് പറ്റുന്നില്ല ഇത് കണ്ടു നിൽക്കാനായിട്ട്. മഹാബാഹോ എല്ലാ ഗ്രഹങ്ങളും അവയിൽ വാഴുന്നവരും ഭയാകുലരാണ്. അനേക മുഖങ്ങളുണ്ട്, കാലുകളും ഉദരങ്ങളും അസംഖ്യം ഭീകര ദംഷ്ട്രകളുമുള്ള അങ്ങയുടെ വിശ്വരൂപം കണ്ടിട്ട് സർവലോക നിവാസികളും ഞാനും അസ്വസ്ഥരാകുന്നു. 24 നഭസ്പൃശം ദീപ്തം അനേകവർണം വ്രാത്താനനം ദീപ്ത വിശാല നേത്രം ദൃഷ്ട്വാ ഹി താം പ്രവ്യതിരന്തരാത്മാ ധൃതിം ന വിന്ദാമി ശമഞ്ച വിഷ്ണു. വിവർത്തനം. ഹരേ കൃഷ്ണ. അല്ലയോ സർവവ്യാപിയായ വിഷ്ണു, ആകാശം മുട്ടുന്ന അങ്ങയെ അനേകം വികിരണ വർണ്ണജാലങ്ങളോടുകൂടിയും പിളർന്ന വായോടുകൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോടുകൂടിയും കണ്ടിട്ട് എൻ്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥമാകുന്നു. എനിക്ക് എൻ്റെ സ്ഥൈര്യത്തെയോ മനസ്സിന്റെ സന്തുലതയെയോ നിലനിർത്താനായിട്ട് സാധിക്കുന്നില്ല ഭഗവാനെ. അതാണ് പറയണത്. 25 ദംഷ്ട്രാകരാളാനി ചതേ മുഖാനി ദൃഷ്ടൈവ കാലാനല സന്നിഭാനി ദിശോ ന ജാനേന ലഭേച ശർമ്മ പ്രസീദ ദേവേശ ജഗന്നിവാസ. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ്? ദംഷ്ട്രാകരാളാനി ചതേ മുഖാനി, അങ്ങയുടെ മുഖത്തിലാണെങ്കിൽ ദംഷ്ട്രങ്ങളുണ്ട്. ദൃഷ്ടൈവ കാലാനല സന്നിഭാനി, കാലാഗ്നി തുല്യങ്ങളായ ദൃഷ്ടികള്. ദിശോന ജാനേന ലഭേജ ശർമ്മ പ്രസീദ ദേവേശ ജഗന്നിവാസ, ലോകത്തിന്റെ ആശ്രയസ്ഥാനമേ പ്രസീദേ, പ്രസാദിച്ചാലും. വിവർത്തനം ഒന്ന് വായിച്ച മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി വായിച്ചോട്ടോ. വായിച്ചോളൂ. ലോകനാഥനായ ദേവദേവ പ്രസാദിക്കണേ.
പാളുന്ന കാലാഗ്നി ജ്വാലകളെ പോലിരിക്കുന്ന ദംഷ്ട്രകരാളങ്ങളായ അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് എനിക്ക് സമനില തെറ്റുന്നു, ദിഗ്ഭ്രമം അനുഭവപ്പെടുന്നു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ആകെ സമനില തെറ്റുന്നു, ദിക്കിനെ പറ്റി ഭ്രമം അനുഭവപ്പെടുന്നു. എവിടേക്കാണ് തിരിയേണ്ടത്? എങ്ങോട്ട് നോക്കും? എവിടേക്ക് നോക്കിയാലും ഭഗവാന്റെ ഈ ദംഷ്ട്ര കരാളങ്ങളായ മുഖങ്ങൾ കണ്ടിട്ട് സമനില തെറ്റുന്നു. ഇനി 26, 27 അമീചത്വാം ധൃതരാഷ്ട്രസ്യ പുത്ര സർവേ സഹൈവാവനിപാലസംഘൈ ഭീഷ്മോ ദ്രോണസൂതപുത്രസ്തദാസൗ സഹാസ്മദീയൈരഭിയോധമുഖ്യൈ വക്ത്രാണി തേ ത്വരമാണാ വിശന്തി ദംഷ്ട്രാകരാളാനി ഭയാനകാനി കേചിദ്വിലഗ്നാ ദശനാന്തരേഷു സംദൃശ്യന്തെ ചൂർണിതൈരുത്തമാംഗൈഃ. എന്താണ്? ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും, അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും, ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളെ പ്രമുഖന്മാരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്കളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോകുന്നു. അപ്പൊ വരാനിരിക്കുന്ന സംഭവങ്ങളടക്കം ഭഗവാന്റെ ഈ വിശ്വരൂപത്തില് അർജുനന് കാണാൻ സാധിക്കുന്നു. എന്താണ്? അതിനു മുമ്പ് തന്നെ പറഞ്ഞു, ഇതെല്ലാം നടന്നു കഴിഞ്ഞു, നീ വെറും ഒരു ഉപകരണമായാൽ മാത്രം മതി, എല്ലാതും നടക്കേണ്ടത് ആരാണെങ്കിലും അത് നടന്നിരിക്കും. അപ്പൊ അതുകൊണ്ട് നീ പേടിക്കേണ്ട. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും, അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും, ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളെ പ്രമുഖന്മാരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്കളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദംഷങ്ങൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞ് ഉയരുന്നു. ഭാവാർത്ഥം ശ്രീലപ്രഭുവാദിക്ക് ജയ്. നീ കാണാൻ ഇച്ഛിക്കുന്നതെല്ലാം കണ്ടുകൊള്ളുക എന്നാണല്ലോ മുമ്പൊരു ശ്ലോകത്തിൽ ഭഗവാൻ അർജുനനോട് പറഞ്ഞിട്ടുള്ളത്. പ്രതിപക്ഷത്തിലെ യോദ്ധാക്കളായ ഭീഷ്മ, ദ്രോണ, കർണാദികളും ധൃതരാഷ്ട്രപുത്രന്മാരും അർജുനെ സഹായിക്കുന്ന സേനാധിപന്മാരുമെല്ലാം സംഹരിക്കപ്പെടുന്നതാണ് അദ്ദേഹം അവിടെ കാണുന്നത്. കുരുക്ഷേത്രത്തിൽ ഒത്തുചേർന്നവരിൽ ബഹുഭൂരിപക്ഷത്തിൻ്റെയും നാശവും അർജുനന്റെ വിജയവും ഇതിനാൽ സൂചിപ്പിക്കപ്പെട്ടു. അർജുനന്റെ പക്ഷത്തുള്ള സേനാനായകന്മാരും ഭഗവാന്റെ ദംഷങ്ങൾക്കിടയിൽപ്പെട്ട് ചതഞ്ഞറിയുന്നുണ്ട്. ഈ യുദ്ധത്തിൽ മരിക്കും എല്ലാവരും. ആരാലും ജയിക്കപ്പെടാനാവാത്ത ഭീഷ്മരും കർണൻ പോലും ഈ യുദ്ധത്തിൽ മരിക്കും. അവർ മാത്രമല്ല, അർജുന പക്ഷത്തിൽപ്പെട്ട ചില യോദ്ധാക്കളും കൊല്ലപ്പെടും. 28 യഥാ നദീനാം ബഹവോപവേഗ സമുദ്രമേവാഭിമുഖാദ്രവന്തി തഥാ തവാമി നരലോകവീര വിശന്തി വക്ത്രാണ്യഭിവിജ്വലന്തി. നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞൊഴുകുന്നത് പോലെ, നദികളൊക്കെ സമുദ്രത്തിലേക്ക് അങ്ങയുടെ സ്പീഡിന് എത്തിച്ചേരുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കൾ അങ്ങയുടെ വായ്ക്കകങ്ങളിലേക്ക് കടക്കുന്നു. അവര് ഓരോ ഒന്നിനെ പുറകെ ഒന്നായിട്ട് അങ്ങയുടെ വായ്ക്കകത്തേക്ക് കടന്നു പോകുന്നു. യഥാ പ്രദീപ്തം ജ്വലനം പതംഗാ വിശന്തി നാശായ സമൃദ്ധ വേഗ തഥൈവ നാശായ വിശന്തി ലോകാസ്തവാഭിവക്ത്രാണി സമുദ്രവേഗ. 29 ഹരേ കൃഷ്ണ. എന്താണ്? ഈയാമ്പാറ്റകള് അതിവേഗത്തിൽ പറന്നു വന്ന് എങ്ങനെ കത്തിയേരുന്ന തീയിൽ വീഴുന്നുവോ അങ്ങനെ അവരെല്ലാം അങ്ങയുടെ വക്ത്രങ്ങളിൽ വീണ് നശിക്കുന്നു. വക്ത്രം എന്ന് വെച്ചാല് വായ്ക്കകത്തേക്ക്. ഈയാമ്പാറ്റകള് തീ കാണുമ്പോൾ അവര് വളരെ സന്തോഷത്തോടുകൂടി അതിലേക്ക് എത്തും. അവരുടെ നാശമാണ് ഫലം. അവര് അതില് ചിറക് കരിഞ്ഞ് അതിനകത്ത് പെടഞ്ഞു വീണ് മരിക്കും. അതുപോലെ കത്തിയെരിയുന്ന തീയിൽ വീഴുന്ന ഈയാമ്പാറ്റുകളെ പോലെ ഈ എല്ലാവരും ഭഗവാന്റെ വക്ത്രങ്ങളിൽ വീണ് നശിക്കുന്നു. ലേലിഹ്യ ശേഖര സമാന സമന്താലോകാൻ സമഗ്രം വദനൈർജലദ്ഭി തേജോഭിരാപൂജ്യ ജഗത് സമഗ്രം വാസസ്തവോഗ്രാ പ്രദവന്തി വിഷ്ണു. ഹേ വിഷ്ണു, ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായ്കളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു.
അങ്ങയുടെ തേജസ് കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രവും നശിപ്പിക്കുന്നതും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോടുകൂടി അവിടുന്ന് കാണപ്പെടുന്നു. അപ്പൊ ഇതെല്ലാം സംഭവിക്കേണ്ടത് സംഭവാമി യുഗേ യുഗേ, സംഭവിക്കേണ്ടത് സംഭവിച്ചിരിക്കും എന്ന് മനസ്സിലായി തുടങ്ങി. 31 ആഖ്യാഹിമേകോ ഭഗവാനുഗ്രരൂപോ നമോസ്തുതേ ദേവവര പ്രസീദ വിജ്ഞാതുമിച്ഛാമി ഭവന്തമാദ്യം നഹി പ്രജാനാമി തവ പ്രവൃത്തിം. കാലരൂപമാണ് ഇവിടെ കാണിക്കുന്നത്, കാലരൂപം. ആഖ്യാഹികോ മേ ഭഗവാനുഗ്രരൂപോ നമോസ്തുതേ ദേവവര പ്രസീദ വിജ്ഞാതുമിച്ഛാമി ഭവന്തമാദ്യം നഹി പ്രജാനാമി തവ പ്രവൃത്തിം. ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ദേവാദിദേവ ഉഗ്രമൂർത്തി, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. എൻ്റെ കൃഷ്ണ, എനിക്ക് അങ്ങനെ പോലും വിളിക്കാനുള്ള ഭയത്താൽ വിളിക്കാൻ സാധിക്കുന്നില്ല. അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയണമേ, ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. അങ്ങ് എന്തിനാണ് അങ്ങയെ കൊണ്ടെല്ലാം സാധിക്കും. ഭഗവാനൊന്ന് നോക്കിയാൽ എല്ലാം സാധിക്കും. പിന്നെ എന്തിനാണ് എന്നെ കൊണ്ട് ഇങ്ങനെ യുദ്ധം ചെയ്യിക്കണം? അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ആളുകളെ കൊണ്ട്, യുദ്ധത്തിനായി ഒരുങ്ങി വന്നിരിക്കുന്ന ആളുകളെയൊക്കെ എന്തിനാണ് അങ്ങ് കളിയാക്കുന്ന മട്ടിയിൽ ഇങ്ങനെ യുദ്ധം ചെയ്യിപ്പിക്കുന്നത് എന്നാണ് അർജുനന് സംശയം വന്നു തുടങ്ങി. ദേവാദിദേവ ഉഗ്രമൂർത്തേ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ. ഈ കാലപുരുഷൻ ആയി നിൽക്കുന്ന അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ. എന്നിൽ കനിയണമേ, ഞാൻ അങ്ങയെ പ്രണമിക്കുന്നു. ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. നിസ്സാര ജീവാത്മാവിനെ പോലെ എൻ്റെ കൂടെ നടക്കുന്ന അങ്ങയെ കണ്ടിട്ട് ഇത് എന്താണിതെന്നൊന്നും മനസ്സിലാകുന്നില്ല. 32 ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃദ്ധോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്ത ഹൃദയേപി ത്വം ന ഭവിഷ്യന്തി സർവേ ഏവ സ്ഥിതാ പ്രത്യനികേഷു യോദ്ധ. കാലോസ്മി എന്താണ്? ഭഗവാൻ പറഞ്ഞു, ഞാൻ കാലമാകുന്നു. കാലാസ്മി, ഞാൻ കാലമാകുന്നു. ലോകക്ഷയകൃത്, ലോകക്ഷയത്തിന്റെ കർത്താവാണ് ഞാൻ. ഈ ലോകം മുഴുവൻ നശിപ്പിക്കാൻ സാധിക്കുന്ന ഉഗ്ര കർത്താവാണ്. പ്രവൃത്ത, വിരാട് രൂപം ധരിച്ചിട്ട് ലോകാൻ, സമസ്ത ജനങ്ങളെ സമാഹരിക്കുന്നതിന് കാലരൂപത്തിലാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഈ കുരുക്ഷേത്ര ഭൂമിയില് കാലരൂപത്തിൽ വന്നിരിക്കുന്നു. കാലോസ്മി, അസ്മി ഞാൻ, കാല അസ്മി ഞാൻ കാലമാകുന്നു. ലോകക്ഷയകൃത്, അതിൻ്റെ അർത്ഥം എന്താണ്? ലോകക്ഷയ കർത്താവായി, ലോകത്തെ മുഴുവൻ നശിപ്പിക്കുന്നതിന് ഉള്ള രൂപത്തിൽ, അതാണ് ഇവിടെ പറയുന്നത്. വിരാട് രൂപം ധരിച്ചിട്ട് ലോകാൻ, സമസ്ത ജനങ്ങളെയും സംഹരിക്കുന്നതിന് വന്നിരിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാനിവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിൽപ്പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടും. 2 കക്ഷിയിലുള്ള ലോക നേതാക്കളെല്ലാം കൊല്ലപ്പെടും. ഭാവാർത്ഥം, കൃഷ്ണൻ തൻ്റെ സുഹൃത്താണെന്നും ഭഗവാനാണെന്നും അർജുനന് അറിയാം. എങ്കിലും കൃഷ്ണന്റെ വിവിധ രൂപങ്ങൾ ദർശിച്ചപ്പോൾ അദ്ദേഹം അമ്പരന്ന് പോയി. അവർക്കറിയാം കൃഷ്ണൻ തൻ്റെ സുഹൃത്താണെന്നും ഭഗവാനാണെന്നും അർജുനൻ അറിയാം. എങ്കിലും കൃഷ്ണന്റെ ഈ വിവിധ രൂപങ്ങൾ ദർശിച്ചപ്പോൾ അദ്ദേഹം അമ്പരന്ന് പോയി. അതുകൊണ്ടാണ് ഈ സംഹാര ശക്തി പ്രതിഭാസത്തിന്റെ യഥാർത്ഥ ദൗത്യം എന്തെന്ന് ചോദിക്കുന്നത്. പരമസത്യം എല്ലാ സൃഷ്ടികളെയും ബ്രാഹ്മണനെ പോലും നശിപ്പിക്കുന്നു എന്നാണ് വേദസിദ്ധാന്തം. കഠോപനിഷത്തിൽ പറയുന്നു, യസ്യ ബ്രഹ്മജ ക്ഷത്രം ച ഉഭേ ഭവത ഓദന മൃത്യുരസ്യോപഛേദനം വേദയത്ര സ. അതായത് സംഹാരമൂർത്തിയായ കാലരൂപത്തിന്റെ അർത്ഥമാണ് ഈ പറയുന്ന. സംഹാരമൂർത്തിയായ കാലത്തിന്റെ വടിവെടുത്തിരിക്കുകയാണ് കൃഷ്ണൻ. കാലത്തിന്റെ രൂപം വടിവെടുത്തിരിക്കുകയാണ് കൃഷ്ണൻ. പാണ്ഡവരൊഴികെ മറ്റ് പോരാളികളെല്ലാം വധിക്കപ്പെടും.
അർജുനന് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. യുദ്ധം ചെയ്യാതിരിക്കുകയാണ് നല്ലതെന്ന് അർജുനൻ വിചാരിച്ചു. പക്ഷേ അസ്വസ്ഥതകൾ ഉണ്ടാവില്ലല്ലോ എന്ന് കരുതി. എന്നാൽ അദ്ദേഹം പൊരുതിയില്ലേലും ശരി, അവരെല്ലാം മരിക്കുക തന്നെ ചെയ്യും എന്നാണ് കൃഷ്ണൻ പറയുന്നത്. അതാണ് ഭഗവാന്റെ നിശ്ചയം. ഭഗവാന്റെ നിശ്ചയം എന്താണോ അതാണ് നടക്കുക. അർജുനൻ യുദ്ധം ചെയ്തില്ലേ മറ്റൊരു വിധത്തിലാവും മരണമെന്നേയുള്ളൂ. മരണത്തെ തടയാൻ ആർക്കും ആവില്ല. എത്ര പണമുണ്ടെങ്കിലും മരണത്തെ തടയാൻ സാധിക്കില്ല. അർജുന യുദ്ധം ചെയ്തില്ലേ മറ്റൊരു വിധത്തിൽ ആ മരണം അവിടെ സംഭവിച്ചിരിക്കും. 33 തസ്മാത്വമുത്തിഷ്ഠ യശോ ലഭസ്വ ജിത്വാ ശത്രുൻ പുംക്ഷ രാജ്യം സമൃദ്ധം മയൈവദേ വൈദേ നിഹതാ പൂർവമേവ നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. നിമിത്തമാത്രം എന്താണ്? കാരണം മാത്രമാണ് ഇവിടെ അർജുനൻ ഒരു ഉപകരണം മാത്രമാണ്, നിമിത്തമാത്രം. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ്സു നേടാൻ തയ്യാറാവൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പേ കൊന്നു കഴിഞ്ഞു. നീ കേവലം ഒരായുധമാവുന്നതേയുള്ളൂ. സവ്യസാചിൻ, ഹേ സവ്യസാചിൻ, നിമിത്തമാത്രം കാരണം മാത്രമായി നീ പ്രവർത്തിക്കൂ. ഭാവാർത്ഥം: അമ്പെയ്യുന്നതിൽ അതിവിദഗ്ധനായവനത്രേ സവ്യസാചി. എന്താണ്? അമ്പെയ്യുന്നതിൽ വിദഗ്ധനാവുന്നതുകൊണ്ടാണ് സവ്യസാചി എന്ന് വിളിക്കുന്നത്. ശത്രു സംഹാരത്തിന് കഴിവുള്ളവനാണ് അർജുനൻ എന്ന് ഈ പേര് സൂചിപ്പിക്കുന്നു. നിമിത്തമാത്രം, ഉപകരണം മാത്രമാവൂ എന്നാണ് അർത്ഥം. ഈ വാക്കും അർത്ഥവത്താണ്. ഭഗവാന്റെ പരിപാടി അനുസരിച്ച് പ്രപഞ്ചമൊട്ടാകെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്തും സംഭവിക്കുന്നത് ഭഗവാന്റെ ഇതിനനുസരിച്ച് മാത്രമാണ്. ഭഗവാന്റെ പദ്ധതിയാണ്. ഇവിടെ നോക്കുക, ഭയപ്പാടോടെ അർജുൻ 2 ചോദ്യങ്ങൾ ചോദിക്കുന്നു. അങ്ങ് ആരാണ്? എന്താണ് അങ്ങയുടെ ദൗത്യം? എന്തുകൊണ്ടാണ് അർജുനൻ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്? കൃഷ്ണനെ തൻ്റെ സുഹൃത്താണെന്നും ഭഗവാനാണെന്നും അർജുനൻ അറിയാമെങ്കിലും കൃഷ്ണന്റെ വിവിധ രൂപങ്ങൾ ദർശിച്ചപ്പോൾ അദ്ദേഹം അമ്പരന്നുപോയി. ഭഗവാനാണെന്നൊക്കെ ആദ്യം അറിയാം, പക്ഷെ ഈ രൂപം ആദ്യമായിട്ട് ദർശിച്ചപ്പോൾ അമ്പരന്ന് പോയി. കാലോസ്മി ലോകക്ഷയകൃത്, ഞാൻ കാലമാകുന്നു, എൻ്റെ ഉപകരണമാകൂ എന്നാണ് പറയുന്നത്. 32-34. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളുടെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കളെ എവരെയും കൊല്ലപ്പെടും. അപ്പൊ അഭിമന്യു അടക്കം യുദ്ധത്തിൽ മരണപ്പെടുന്ന ആർക്കറിയാം? ഭഗവാന് അറിയാമായിരുന്നു. തസ്മാത്തമുത്തിഷ്ഠ യശോ ലഭസ്വ ജിത്വാ ശത്രുൻ ഭുങ്ക്ഷ രാജ്യം സമൃദ്ധം മയൈവേത്രേ നിഹതാ പൂർവമേവ നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. എഴുന്നേൽക്കോ, പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായി രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു. നീ കേവലം ഒരായുധമാവുന്നതേയുള്ളൂ. സവ്യസാചിൻ. 34 ദ്രോണം ച ഭീഷ്മം ച ജയദ്രഥം ച കർണം തഥാ ജ്ഞാനവിദോധ വീരാൻ മയാ ഹതാംസ്ത്വം ജഹിമാ വൈദിഷ്ട യുദ്ധസ്സേദാസിരണേ സപത്നാൻ. ഭീഷ്മൻ, ദ്രോണൻ, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരും ഇപ്പോൾ തന്നെ എന്നാൽ കൊല്ലപ്പെട്ടു. എല്ലാവരും മരിച്ചു കഴിഞ്ഞു. അവരെ കൊല്ലുന്നതിലൊന്നും നിനക്ക് ദുഃഖം വേണ്ട. നീ പൊരുതുക മാത്രം ചെയ്താൽ മതി. ശത്രുക്കൾ തോറ്റുപോകും. അപ്പൊ ഭഗവാന്റെ ആഗ്രഹപ്രകാരം ഭഗവാന്റെ പദ്ധതികൾ നടപ്പിലാക്കുന്ന ഭക്തരോട് ഭഗവാൻ എങ്ങനെയാണ് ദയയും കരുണയും കാണിക്കുന്നു. എല്ലാ പരിപാടികളും പുരുഷൻ നിശ്ചയിച്ചതുപോലെ തന്നെ നിറവേറുന്നു. എന്നാൽ കൃഷ്ണന്റെ ഇഷ്ടമനുസരിച്ച് അവ നിർവഹിക്കുന്നതിനുള്ള ബഹുമതി ഭക്തന്മാർക്ക് ലഭിക്കണമെന്നാണ് കരുണാനിധിയായ ഭഗവാന്റെ ഇംഗിതം. അപ്പൊ അർജുനന് യുദ്ധം കഴിഞ്ഞതിന് ശേഷം ഇവിടെ
യുധിഷ്ഠിരന് ഭയങ്കര വിഷമായി. അതായത് ഞാനാണ് ഈ യുദ്ധത്തിന് കാരണം, എനിക്ക് എല്ലാവരും മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ രാജ്യം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് എപ്പോഴും യുധിഷ്ഠിരൻ വിഷമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഭഗവാന് എല്ലാതും പറഞ്ഞു കൊടുക്കാമായിരുന്നു. പക്ഷെ ഭഗവാൻ ആരെ അടുത്ത് കൊണ്ടുപോയി? ഭീഷ്മരുടെ അടുത്തേക്ക് യുധിഷ്ഠിരനെ പറഞ്ഞു വിട്ടു. ഭീഷ്മര് അവിടെ വെച്ചിട്ടാണ് വിഷ്ണു സഹസ്രനാമം അടക്കമുള്ള എല്ലാം പറഞ്ഞു കൊടുക്കണം, ഭഗവാനെ സ്തുതിക്കുന്നതും. അപ്പൊ തൻ്റെ ഭക്തന് ആ പേര് ലഭിക്കണം എന്ന് വിചാരിച്ചാണ് യുധിഷ്ഠിരനെ എല്ലാ ദേവന്മാരുടെയും സന്നിധത്തിൽ വെച്ച് അവിടെ വെച്ചുകൊണ്ട് ഭീഷ്മര് ഭഗവാനെ സ്തുതിച്ച് വിഷ്ണു സഹസ്രനാമം ഒക്കെ ചൊല്ലി കൊടുക്കണത്. അപ്പൊ അത്രയും ഭക്തരോട് ഭഗവാന് അത്രയ്ക്കും ശ്രദ്ധയാണ്. ആ ബഹുമതി ഭക്തർക്ക് ലഭിക്കണമെന്ന് കരുണാനിധിയായ ഭഗവാന്റെ ഇംഗിതം അതാണ്. അതിനാൽ ഏവരും ഒരു ആധ്യാത്മിക ആചാര്യന്റെ സഹായത്താൽ ഭഗവാനെ പറ്റി മനസ്സിലാക്കുകയും കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പദ്ധതിയിലൂടെയാണ് മുന്നോട്ട് നയിക്കേണ്ടത്. ഭഗവാന്റെ പരിപാടികൾ അവിടുത്തെ കരുണ കൊണ്ട് മാത്രമേ നമുക്കറിയാൻ കഴിയൂ. ഭക്തന്മാരുടെ പരിപാടി ഭഗവത് നിശ്ചയങ്ങൾക്ക് അനുയോജ്യങ്ങളുമായിരിക്കാം. അവയെ പിന്തുടർന്നാൽ ജീവിത സമരത്തിൽ വിജയം വരിക്കാം. അപ്പൊ ഭഗവാനെ എപ്പോഴും ചിന്തിച്ചുകൊണ്ട് എല്ലാം ഒരു ഇല അനങ്ങണമെങ്കിലും ഭഗവാന്റെ സാന്നിധ്യത്തിലായിരിക്കും, ഭഗവാന്റെ അറിവോട് കൂടിയായിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തത് ഉടനെ ഭഗവാനിൽ അർപ്പിക്കുക. നമ്മൾ ചെയ്തിട്ട് ആലോചിച്ചിട്ട് കാര്യമില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളുടെ പരിധിക്ക് അപ്പുറത്തുള്ളതെല്ലാം ഭഗവാന് തന്നെ സമർപ്പിച്ചു കൊടുക്കുക. എൻ്റെ കൃഷ്ണ, നീ ഇതൊക്കെ എന്നെ കൊണ്ട് ചെയ്യിക്കാൻ വെച്ചിട്ടുണ്ട്, എന്നെ കൊണ്ട് പറ്റില്ല, അതെല്ലാം ഭഗവാൻ തന്നെ എന്നെ കൊണ്ട് നടത്തി തരിക, അങ്ങനെ ഒരു ഉപകരണമാക്കി മാറ്റണേ എന്നെപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. സഞ്ജയ ഉവാച ഏതശ്രുത്വാ ഭജനം കേശവസ്യ കൃതാഞ്ജലിർവേപമാന കിരീതി നമസ്കൃത്വാ ഭൂയ ഏവാഹ കൃഷ്ണം സഗദ്ഗദം ഭീത പ്രണമ്യ. സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറഞ്ഞു, രാജാവേ, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അർജുന വിറപുണ്ട് വീണ്ടും വീണ്ടും കൈകൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു. ഭാവാർത്ഥം: മുമ്പ് പറഞ്ഞതുപോലെ കൃഷ്ണന്റെ വിശ്വരൂപം ദർശിച്ചതുകൊണ്ട് അർജുനൻ അത്ഭുതാക്രാന്തനായിപ്പോയി. വീണ്ടും വീണ്ടും ആദരപൂർവ്വം കൃഷ്ണനെ കൈകൂപ്പി വന്ദിച്ചു. ഇടറുന്ന സ്വരത്തിൽ പ്രാർത്ഥിച്ചു. സ്നേഹിതന്റെ നിലയിലല്ല, അമ്പരപ്പാർന്ന ഭക്തന്റെ നിലയിലായിരുന്നു അദ്ദേഹം അപ്പോൾ. ഇപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ നിർത്താം. വാഞ്ച കൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീ ഗുരുദേവ്.